ആ മൗനം ഞങ്ങൾ പൊട്ടന്മാരായതുകൊണ്ടല്ല. KMB കൊല ചെയ്യപ്പെട്ടപ്പോ ഈ പ്രസ്ഥാനത്തിലെ പ്രവർത്തകർ മനസ്സ് വേദനിച്ചിട്ടുണ്ട്. ആ വിധവയായ പെണ്ണിന്റെ നൊമ്പരപ്പെടുന്ന മനസ്സിനെ വായിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിറക്കപ്പറ്റാത്ത മക്കളുടെ കണ്ണുനീര് കാണാൻ കഴിയാതെ ഞങ്ങൾ വിഷമിച്ചു പോയിട്ടുണ്ട്. ആ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ കുടുംബത്തിന് ഏത് വിധത്തിൽ ന്യായമായും നീതി വാങ്ങിക്കൊടുക്കാം എന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. സർക്കാരിന്റെ ആദ്യത്തെ നിലപാടിൽ ഞങ്ങൾ വിചാരിച്ചു, പ്രതീക്ഷ അർപ്പിച്ചു. ആ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ആ സമയത്ത് മാന്യമായി ഇടപെട്ടിട്ടുണ്ട്, ന്യായമായി അതിനോട് പ്രതികരിച്ചിട്ടുണ്ട്. ആ ഒരു പ്രതികരണം ഞങ്ങൾ എല്ലാ സന്ദർഭങ്ങളിലും വെച്ച് പുറപ്പിക്കും, അല്ലെങ്കിൽ അങ്ങനെ നിലകൊള്ളുമെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചെങ്കിൽ അവർക്ക് പിഴച്ചു. ഞങ്ങൾ അങ്ങനെ എപ്പോഴും മൗനം ദീക്ഷിക്കുന്നവരല്ല. ഞങ്ങൾ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ വോട്ട് നൽകിയിട്ടുണ്ട്, അത് ആർക്കും കൊടുക്കും. ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാടെന്ന് പറയുന്നത് വളരെ വ്യക്തമാണ്. മൂല്യങ്ങളോട് ചേർന്ന് നിൽക്കുന്നവർ, ന്യായത്തിന്റെ പക്ഷത്തുള്ളവർ, നീതിയോട് ചേർന്ന് നിൽക്കുന്നവർ, മനുഷ്യത്വത്തോട് ചേർന്ന് നിൽക്കുന്നവർ, അവരാരായാലും അവരെ ചേർത്തു നിർത്താനും അവരെ പ്രൊമോട്ട് ചെയ്യാനും ഞങ്ങൾ എക്കാലത്തും ശ്രമിച്ചിട്ടുണ്ട്. അതിന് വിരുദ്ധമായി ഏത് ഘട്ടത്തിൽ ആര് പ്രവർത്തിച്ചാലും അതിനോട് ധർമാക്ഷരികൾ ചേർത്ത് വെച്ചുകൊണ്ട് വിപ്ലവത്തിന്റെ വാക്യങ്ങൾ മുഴക്കാൻ ഈ സംഘചേതന എന്നും സന്നദ്ധമായിട്ടുണ്ട്. അതിന് കേൾപ്പുള്ള സങ്കേതമുള്ള ഒരു സംഘമാണ് ഈ മഹത്തായ പ്രസ്ഥാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ വോട്ട് നൽകി എന്നുള്ളത് എല്ലാ വിഷയങ്ങളിലും മൗനം ദീക്ഷിക്കാനുള്ള ഒരു വഴിയായി കാണേണ്ടതില്ല. അങ്ങനെ നൽകി എന്നതുകൊണ്ട് നിങ്ങൾ എന്തിന് മുദ്രാവാക്യം വിളിക്കുന്നു എന്ന് ചോദിച്ചിട്ട് അന്ന് വോട്ട് കിട്ടാത്ത ആരും ഞങ്ങളോട് ചോദ്യം ചോദിച്ച് വരേണ്ടതില്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ ഏതു സന്ദർഭത്തിലും ന്യായത്തിനു വേണ്ടി അത്യുച്ചത്തിൽ മുദ്രാവാക്യം വിളിക്കാനുള്ള ശേഷിയുണ്ട്. ഞങ്ങളുടെ ആശയം ആരുടെയും അമ്മിക്കടിയിൽ വെച്ച് തലതാഴ്ത്തി കൊടുത്തിട്ടില്ല. ഏതു ഘട്ടങ്ങളിലും ന്യായവും നീതിയും ഉറക്കെ വിളിച്ചു പറയാനുള്ള ശേഷി അധികാരമുണ്ടെങ്കിലും അധികാരമില്ലെങ്കിലും ആ സന്ദർഭങ്ങളിലെല്ലാം വ്യക്തമായ നിലപാടോടെ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാനുള്ള തന്റെ ഇടമുള്ള ശേഷിയുള്ള ഒരു പ്രസ്ഥാനമാണിത്. അത് തിരിച്ചറിയണം നിങ്ങൾ, അത് മനസ്സിലാക്കണം നിങ്ങൾ എന്നിടയ്ക്ക് ഞാൻ വിനയപൂർവ്വം ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. സഹോദരങ്ങളെ,